ഒരു ഒഫീഷ്യൽ ലാംഗ്വേജ്, അതായത് കേരളത്തിൽ തുളു ലിപിനെ ഒരു ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് പരിഗണിക്കണം എന്ന് ഒരു ഡിമാൻഡ് കൂടി കളക്ടറുടെ മുമ്പാകെ വെച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ MLAക്കും സമർപ്പിച്ചതാണ്. ഈ തുളു കേരളയുടെ ഒരു ഭാഷയായി സ്വീകരിക്കണം. മുഴുവൻ വാക്കുകളും ഉണ്ടാവും. മുഴുവൻ വാക്കുകളുണ്ടാവും. എല്ലാ ഈ സ്പെഷ്യൽ ലെറ്റേഴ്സ് കൂടി ഉണ്ടാവും. സ്പെഷ്യൽ ലെറ്റേഴ്സ് കൂടി അത് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ കുറേ പേർക്ക് പ്രശ്നമായി നമുക്ക് വേറെ ഭാഷ അറിയാം, മലയാളം അറിയാം, കന്നഡ അറിയാം, തുളു ലിപി അറിയില്ല. അതുകൊണ്ട് അവരെ സ്വന്തം ഭാഷ വെച്ചുകൊണ്ട് തന്നെ അവർക്ക് തുളു ലിപിയെ പഠിക്കാം. അതന്നെ നോക്കിയിട്ട് എങ്ങനെ അത് കൺവേർട്ട് ചെയ്യൂ, എങ്ങനെ അത് ട്രാൻസ്ലേറ്റ് ചെയ്യൂ, അതെല്ലാം നോക്കിയിട്ട് ഈസി ആയിട്ട് അതിനെ പഠിക്കാൻ പറ്റും. അതുപോലെ ഇപ്പോൾ തുളു ലിപിനെ നമ്മ കുറേ പേര് ഇപ്പോൾ കാസർഗോഡ് റീജിയൻ ആവട്ടെ, നമ്മുടെ ബാംഗ്ലൂർ റീജിയൻ ആവട്ടെ, എല്ലാവരും പഠിക്കണം. അത് തുളു ലിപിന്റെ മഹത്വം തിരിച്ചറിയണം പറയുന്ന ഒരു ദൃഷ്ടിയിൽ അതിനെ ഡെവലപ്പ് ചെയ്തതാണ്. മെയിൻ ഉദ്ദേശം അതായിരുന്നു. തുളു ലിപി അറിയുന്ന ഒരുപാട് പേരുണ്ട്. തുളു ലിപി അറിയാവുന്ന ഇപ്പോൾ അതായത് നമ്മുടെ ഈ സംഘടനയിൽ തന്നെ ഈ തുളു ലിപി ക്ലാസ് എടുക്കുന്ന കൂടിയുണ്ട്. ഓൺലൈൻ ക്ലാസ് ഇപ്പൊ നമ്മ ഈ കോവിഡ് പീരീഡില് നമ്മ സംഘടന കുറെ പേർക്ക് തുളു ലിപി പഠിക്കുന്ന ഒരു അഭിയാനം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മുടെ കാസർഗോഡ് റീജിയൻ തന്നെ ഒരു കുറെ പേര് തുളു ലിപി പഠിച്ചു. അതേപോലെ തുളു ക്ലാസ് പോലെ എടുത്തു. ഇപ്പൊ ഞാൻ പറഞ്ഞ എൻ്റെ ഏരിയയിൽ ഞാൻ ബെർലത്തായിട്ടുണ്ടാവും, അതേപോലെ കാട്ടൂക്കിയിൽ, അങ്ങനെ 4-5 പ്രദേശങ്ങളിൽ ഞാൻ പോയിട്ട് തുളു ലിപി ക്ലാസ് എടുത്തിട്ടുണ്ട്. അതേപോലെ അവിടെ എൻ്റെ അടുത്ത വീട്ടുകാർക്കെല്ലാം പറഞ്ഞു കൊടുത്തു.